ഈ M4tech കല്യാണ വീഡിയോന്റെ താഴെ എൻഗേജ്മെന്റ് വീഡിയോന്റെ താഴെ ഒക്കെ ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് കമന്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മള് ആ ഒരു കമന്റിനെ എല്ലാം റിയാക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നു. പക്ഷെ ചില കമന്റുകൾ എന്തായാലും ഇവിടെ കാണിച്ചു തരാം. ആ കമന്റ് ഇട്ട ആളുകളുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വിഷയത്തെ കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. അതായത് ഈ ഫേസ്ബുക്കിന്റെ അകത്ത് നെഗറ്റീവ് കമന്റ് ഇടുന്ന ആൾക്കാർ ഫേസ്ബുക്കിന്റെ അകത്ത് തന്നെ പെറ്റുവീണ ആൾക്കാരല്ലല്ലോ, നമ്മുടെ സൊസൈറ്റിക്കകത്ത് ഉള്ള ആളുകൾ തന്നെയാണ്. ആൻഡ് അത്തരത്തിൽ നെഗറ്റീവ് തൊലിഞ്ഞ മനോഭാവമുള്ള ആൾക്കാർ എൻ്റെ ചുറ്റും നിങ്ങളുടെ ചുറ്റും ഒക്കെ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് റിയാലിറ്റി. അപ്പോൾ എനിക്ക് ആയിരത്തിലേക്ക് വരാം. അതായത് ചില ആൾക്കാർക്ക് വേറൊരാൾ സന്തോഷിക്കുന്നത്, രക്ഷപ്പെടുന്നത്, വേറൊരാൾ ഉയർന്ന രീതിയിൽ പോകുന്നത് കാണുന്നൊന്നും പറ്റില്ല, വല്ലാത്തൊരു വിമ്മിഷ്ടമായിരിക്കും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരാൾ കല്യാണം കഴിഞ്ഞു. അത് ആ കല്യാണം കഴിഞ്ഞ ആളെ സംബന്ധിച്ചിടത്തോളം മേ ബി ആ ഒരു സിറ്റുവേഷൻ പോസിറ്റീവായിട്ട് ഹാപ്പി ആയിട്ടൊരു സിറ്റുവേഷൻ ആയിരിക്കാം. അതേപോലെ തന്നെ ഒരാൾ പ്രസവിച്ച് കിടക്കുന്നു, അല്ലെങ്കിൽ ഒരാൾക്ക് കുട്ടിയായി, അല്ലെങ്കിൽ ഒരാൾ വീട് കെട്ടി, ഒരാൾ കാറ് വാങ്ങി, ഇതൊക്കെ എന്താണ് ആ ഒരാൾക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. പക്ഷെ ഈ സംഭവങ്ങൾ കാണുന്നൊരു നെഗറ്റീവ് ഓളിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതൊന്നും ദഹിക്കാൻ വേണ്ടി പറ്റില്ല, ദഹിക്കാൻ വേണ്ടി പറ്റില്ല, വല്ലാത്തൊരു വിമ്മിഷ്ടമായിരിക്കും. അയ്യോ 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 അയ്യോ. അപ്പം ഈ നെഗറ്റീവ് ഓളികൾ എന്ത് ചെയ്യും? അവിടെ കയറിയിട്ട് പുച്ഛിക്കും, പരിഹസിക്കും, ചീത്ത വിളിക്കും, തെറി വിളിക്കും. എത്രത്തോളം ഒരാളെ താഴ്ത്തിക്കട്ടി സംസാരിക്കാൻ വേണ്ടി പറ്റും, എത്രത്തോളം ഡിസ്കറേജ് ചെയ്യാൻ വേണ്ടി പറ്റും, അത്രത്തോളം ഡിസ്കറേജ് ചെയ്ത് സംസാരിക്കുകയും ചെയ്യും. ഫേസ്ബുക്കിൻ്റെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇത്തരത്തിലുള്ള വാർത്തകൾ വന്നാൽ അവിടെ ആൾക്കാർ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ തുപ്പുകയും ചെയ്യും എന്നുള്ളതാണ്. അതെന്തുകൊണ്ടായിരിക്കും ചില ആൾക്കാർക്ക് മറ്റൊരാളുടെ മറ്റൊരാളുടെ സന്തോഷങ്ങൾ ഒരിക്കലും എല്ലാ ആളുകൾക്കും സന്തോഷങ്ങളായിക്കോളണമെന്നും ഇല്ല, നിർബന്ധമൊന്നുമില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് മറ്റൊരാളുടെ ഒരു സന്തോഷം പങ്കുവെക്കുമ്പോൾ അത് അയാളുടെ സന്തോഷമാണ് എന്ന് അക്സെപ്റ്റ് ചെയ്യാനും മനസ്സിലാക്കാനും എന്തുകൊണ്ട് ചില ആളുകൾക്ക് പറ്റുന്നില്ല? എന്തുകൊണ്ട് പറ്റുന്നില്ല? അത് എന്താ ബാക്കിയുള്ള ആൾക്കാരുടെ സന്തോഷവും ബാക്കിയുള്ള ആൾക്കാരുടെ ഉയർച്ചകളും എന്താണ് അത് കാണുന്ന ആൾക്കാർക്കൊരു ദുഃഖം സമ്മാനിക്കുന്നുണ്ടെങ്കിൽ, അവിടെ ഒരു അസൂയ സമ്മാനിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു മനോഭാവമുള്ള ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ യൂസ്ലെസ് ആണ് എന്നല്ല അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ ഒന്നും നേടാൻ കഴിയാത്ത എൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ, അല്ലെങ്കിൽ എനിക്ക് സാധിക്കാത്തൊരു കാര്യം വേറൊരാൾ സാധിച്ചു പോകുന്നു, എനിക്കൊരു സന്തോഷം എൻ്റെ ജീവിതത്തിലില്ല, വേറൊരാൾ സന്തോഷിച്ച് മുമ്പോട്ട് പോകുന്നു. അതേപോലെ തന്നെ ഒരാൾ വീട് കെട്ടി, കാറ് വാങ്ങി എന്നൊക്കെ കേൾക്കുമ്പോഴേക്കും ചില ആൾക്കാർക്ക് ഇവിടെ ഭയങ്കരമായിട്ട് ക്രിമികടിയായിരിക്കും. കാരണം എന്താ, ഓ എനിക്കിത് പറ്റുന്നില്ല, എനിക്കിങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, എനിക്ക് ഭയങ്കര വെപ്രാളം. അവരുടെ സൈക്കോളജി വർക്കൗട്ട് ചെയ്യുന്ന അങ്ങനെയാ, ഭയങ്കര ഒരു വെപ്രാളമാണ്. ഈ ഒരു ആങ്സൈറ്റി, ഈ ഒരു വെപ്രാളം, ഈ സാധനമാണ് ആക്ച്വലി കമൻറ്റുകളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇത് കമൻറ്റുകൾ ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. സംഭവം ഇത്തരത്തിലുള്ള ആൾക്കാർ യഥാർത്ഥ ജീവിതത്തിൽ ഫേസ്ബുക്കിൻ്റെ വെളിയിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. അതായത് ചില ആൾക്കാർക്ക് ഒരു കോമ്പറ്റേറ്റീവ് മൈൻഡ് ആയിരിക്കും. രണ്ട് തരത്തിലാണ് ആങ്സൈറ്റി വരിക. ഇപ്പോൾ എൻ്റെ ഇപ്പോൾ ഒരു കാറുണ്ടെന്ന് വെച്ചോ, എൻ്റെ വലിയൊരു വീടുണ്ടെന്ന് വെച്ചോ, എന്നെക്കാട്ടിലും എന്താണ് പറയുക വിലയുള്ളൊരു കാർ അപ്പുറത്ത് വാങ്ങിയാൽ, എന്നെക്കാട്ടിലും എന്താണ് പറയുക വലിയൊരു വീട് അപ്പുറത്തൊരാൾ വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ആളുകൾക്കും ഇങ്ങനെയുള്ള ആൾക്കാർക്കും അവിടെ ഒരു ഒരു അസൂയയും കുശുമ്പും വരും. ഓ അവനാരാ എന്നെക്കാട്ടിലും വലുതാവാൻ, ഓ അവനെന്നെക്കാട്ടിലും എന്താണ് വില കൂടിയ കാറ് വാങ്ങി. അപ്പോൾ ഇതൊരു തരത്തിലുള്ളൊരു അസൂയ അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് മൈൻഡോടുകൂടി ജീവിതത്തെ കാണുന്ന ഒരു കൂട്ടം ആൾക്കാരും നമ്മുടെ സൊസൈറ്റിക്കകത്ത് ആക്ച്വലി ഉണ്ടെന്നുള്ളത് തന്നെയാണ് റിയാലിറ്റി. ഇതെല്ലാം ടോക്സിക് ആയിട്ടുള്ള സംഭവങ്ങളാണ്, എല്ലാം ടോക്സിക് ആയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരിക്കലും ഇത്തരത്തിലുള്ള ആൾക്കാരെ ഉപദേശിച്ച് മാറ്റാനൊന്നും പറ്റത്തൊന്നുമില്ല. അയ്യേ ഉപദേശം നന്നാവും, ഇവരുടെ ഓൾറെഡി തലച്ചോറ് ബ്രെയിനിൽ ഫീഡാണ്, ഫീഡാണ്. ഒരിക്കലും നമുക്ക് ഒരു തരത്തിൽ എന്ന് പറഞ്ഞ് നമുക്ക് കൗൺസിൽ ചെയ്തിട്ടൊന്നും ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല, അതൊരു റിയാക്ഷനായിട്ട് നമ്മൾ ചെയ്യണമെന്ന് മാത്രം. പക്ഷേ ഇവരുടെയൊക്കെ ചുറ്റും ഈ നെഗറ്റീവ് ഓളികളുടെയും അതേപോലെ തന്നെ ജീവിതത്തിനെ എല്ലാ കാര്യത്തിലും കോമ്പറ്റീഷനായി കാണുന്ന, ബാക്കിയുള്ള ആൾക്കാരേനെ ഒരു കോമ്പറ്റീഷൻ മെറ്റീരിയലായിട്ട് കാണുന്ന രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ടല്ലോ, ഇവര് ബാക്കിയുള്ളവർക്കൊരു ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് അത് നല്ല രീതിയിൽ നെഗറ്റീവായിട്ട് എഫക്ട് ചെയ്യും എന്നുള്ളതൊരു സത്യമുണ്ട്. കാരണം നിങ്ങളുടെ ചുറ്റും ഇത്തരത്തിലുള്ള മനോഭാവമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നിങ്ങൾ ഗതി പിടിക്കില്ല. എത്രയും പെട്ടെന്ന് അവരെ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ അടുപ്പിക്കാതിരിക്കുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, ഇപ്പം നിങ്ങളുടെ കൂടെ ഒരു എന്ത് കേട്ടാലും നെഗറ്റീവ് പറയുന്ന ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കാര്യത്തിലൊരു ഉയർച്ച ഉണ്ടാവില്ല. നിങ്ങളിപ്പോൾ ഒരു സന്തോഷമായിട്ടുള്ള കാര്യം ഈ നെഗറ്റീവോടുകൂടി പോയി പറയുന്ന സമയത്ത്, നിങ്ങളൊരു വീട് കെട്ടാൻ വേണ്ടി പോവാണ്, കാറ് വാങ്ങാൻ വേണ്ടി പോവാണ്, ഒരു കല്യാണം കഴിക്കാൻ വേണ്ടി പോകണം എന്നൊക്കെ പറയുമ്പോൾ, അവൻ നേരെ പറയാൻ വേണ്ടി പോകുന്നത് എന്തായിരിക്കും? എന്തെങ്കിലും നെഗറ്റീവായിട്ട് ഡിസ്കറേജ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ചെയ്യാനുള്ള ഒരു താല്പര്യത്തിലേക്ക് എടുത്താനേ നോക്കുള്ളൂ. അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു കോമ്പറ്റേറ്റീവ് മനോഭാവമുള്ള, അതായത് ഹെൽത്തി അല്ലാത്ത തരത്തിൽ കോമ്പറ്റീഷൻ മനോഭാവമുള്ള ആൾക്കാർ എല്ലാവരോടും കോമ്പറ്റ് ചെയ്ത് എല്ലാവരുടെയും മുകളിൽ എത്തണം എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ മൂഞ്ചിപ്പോകും. കാരണം നിങ്ങളെ ഒരിക്കലും വളരാൻ സമ്മതിക്കത്തില്ല, നിങ്ങളെ ഒരു ലിമിറ്റിൽ വളരാനേ സമ്മതിക്കുള്ളൂ. കാരണം എന്താ, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾ നിങ്ങളെക്കാട്ടിലും വളരാൻ വേണ്ടിയിട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം ഇത് രണ്ടും ടോക്സിക് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതായത് യഥാർത്ഥത്തിൽ എന്താ, നമ്മൾ നമ്മളായിട്ട് തന്നെ കോമ്പീറ്റ് ചെയ്യണ്ടേ. നമ്മളിപ്പോൾ നിൽക്കുന്ന ഒരു പൊസിഷനിൽ നിന്ന് കുറച്ചും കൂടി എങ്ങനെ ഡെവലപ്പാവാം. അതാണ് യഥാർത്ഥത്തിൽ വേണ്ട ഒരു മൈൻഡ്. പക്ഷെ ഇവിടെ ചില പൊട്ടന്മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, വേറൊരാളെ വളരാനും സമയിക്കില്ല എന്നുള്ളൊരു മനോഭാവമുള്ള ആൾക്കാർ ഒന്ന്, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കാളും ആരും വളരരുത് എന്നുള്ളൊരു ചിന്തയുള്ള വേറെ ചില പൊട്ടന്മാർ. ശരിക്കും പറഞ്ഞാൽ അവനും ഗതി പിടിക്കില്ല കേട്ടോ, കാരണം അങ്ങനെ ഒരു കോമ്പറ്റേറ്റീവ് മൈൻഡ് ഉള്ള ആളും ഗതി പിടിക്കില്ല. കാരണം എന്താ, അവൻ ബാക്കിയുള്ളവരായിട്ടാണ് കോമ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബാക്കിയുള്ള ആൾക്കാരായിട്ട് കോമ്പീറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ലിമിറ്റ് വരും. കാരണം അവൻ്റെ അത്ര എത്തിക്കഴിഞ്ഞാൽ, അതായത് വേറൊരാളുടെ അത്ര എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കോമ്പറ്റീഷൻ്റെ ആ ഒരു തോട്ട് പോവും, പിന്നെ അവസാനം നിലച്ചു, പിന്നെ അതിനപ്പുറത്തേക്ക് പോകാൻ വേണ്ടി പറ്റത്തില്ല. പക്ഷെ അവനവനായിട്ട് കോമ്പീറ്റ് ചെയ്യുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഏത് എക്സ്ട്രീം വരെയും ഡെവലപ്പ് ചെയ്ത് നമ്മുടെ പേഴ്സണാലിറ്റീനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഞാൻ ഓവറോൾ ഈ ഒരു എന്താണ് പറയുക വീഡിയോ കൊണ്ട് ആക്ച്വലി ഉദ്ദേശിച്ചത്. ഇത് എന്താ പറയുക, ഭയങ്കര പ്രശ്നമാണെന്ന്. ഇത് നിങ്ങൾ വിചാരിക്കണ പോലെ അല്ല. ലൈക്ക് ഈ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ, കമൻറ്റ് റിയാക്ഷൻസ് ഒക്കെ ചെയ്യുമ്പോൾ അത് കാണുന്ന ആൾക്കാർ വിചാരിക്കുന്നത് ഇതൊക്കെ അവോയ്ഡ് ചെയ്ത് കളയണതല്ലേ നല്ലത്, അല്ലെങ്കിൽ ഇതിനൊക്കെ എന്തിനാ എപ്പോഴും എപ്പോഴും റിയാക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിൽ ആക്ച്വലി ഉണ്ട്, ഇതൊക്കെ വിട്ടുകളെ. അത് അങ്ങനെ വിട്ടുകളയാൻ ആക്ച്വലി എളുപ്പമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു മനഃശാസ്ത്രവും ഇതും കൊണ്ട് എന്താണ്, ഇത് നമ്മുടെ ചുറ്റും ഇത്തരത്തിലുള്ള ആളുകൾ ആക്ച്വലി ഉണ്ടാവുമ്പോൾ ആ ആളുകളെയും കൊണ്ട് ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് ആക്ച്വലി സംസാരിക്കുന്ന സമയത്ത് കുറേയൊക്കെ ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാനൊക്കെ ആക്ച്വലി പറ്റും എന്നുള്ളൊരു തോട്ട് എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കാൻ കാരണം. ഇപ്പോൾ ഫേസ്ബുക്കിൻ്റെ ഒരു ഉദാഹരണം എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ, അതിൻ്റെ അകത്ത് കൂടുതലും ഈ സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ നാലാൾ അറിയുന്ന ആൾക്കാരുടെ വാർത്തകളായിരിക്കുമല്ലോ കൂടുതൽ വരിക. അപ്പോൾ അർജുൻ രഥൻ എന്ന് പറഞ്ഞിട്ട് ഒരു പുള്ളിക്കാരൻ, കരിക്കിലെ മറ്റേ അഭിനയിക്കുന്ന പുള്ളിക്കാരൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്താണെന്നുണ്ടെങ്കിലും, അതിൻ്റെ താഴെയും വന്ന് കുറേയൊക്കെ നെഗറ്റീവ് കമൻ്റ് തന്നെ. പക്ഷെ ഒരു കമൻ്റ് തന്നെ ഒരുപാട് ദേഷ്യം പിടിപ്പിച്ചൊരു സംഭവമാണ്. അതായത് എത്രയും പെട്ടെന്ന് എന്താ പറയുക വേർപിരിയാൻ വേണ്ടിയിട്ട് ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ്. സീരിയസ്ലി എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കമൻ്റ് ഇട്ട ആൾക്ക് അവർ കല്യാണം കഴിച്ചതിൻ്റെ പുറത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ കല്യാണം കഴിച്ച ആൾ ഈ പറഞ്ഞ കമൻ്റ് ഇട്ട ആളുടെ വീട്ടിൽ നിന്ന് വല്ല കടം വാങ്ങിയിട്ടോ സ്വർണം എടുത്തിട്ടാണോ കല്യാണം കഴിപ്പിച്ചിരിക്കുന്നത്? ഒരു തരത്തിലും ഈ നെഗറ്റീവ് കമൻ്റ് ഇടുന്ന ആളുകൾക്ക് വേറൊരാൾ കല്യാണം കഴിച്ചുകൊണ്ടോ പ്രസവിച്ചുകൊണ്ടോ വീട് കെട്ടിയതുകൊണ്ടോ അല്ലെങ്കിൽ കാറ് വാങ്ങിയതുകൊണ്ടോ ഒരു തരത്തിലും ശാരീരികമായിട്ടോ മാനസികമായിട്ടോ എഫക്ട് ചെയ്യാൻ ആക്ച്വലി ഇല്ല. പക്ഷേ എന്നാലും ഇത്തരത്തിലുള്ള വേറൊരാളുടെ പോസിറ്റീവായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ വാർത്തകളായിട്ട് വരുന്ന സമയത്ത് അതിൻ്റെ അടിയിൽ പോയിട്ട് ഇത്തരത്തിൽ ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള രീതിയിലാണ് അവിടെ പോയിട്ട് തൂറി നിറയ്ക്കുന്നത്. അപ്പോൾ അങ്ങനൊരു ഈ കമൻറ്റ് ഇങ്ങനെ നെഗറ്റീവായ ആൾക്കാരുടെ മാനസികാവസ്ഥയെയും സൈക്കോളജിയും പരിശോധിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് അത്രയും ഇറിറ്റേഷനും, സൈക്കോളജിക്കലി ഈ കമൻ്റ് ഇടുന്ന ആൾക്കാരൊക്കെ എത്രത്തോളം ലൂസേഴ്സ് ആണെന്നുള്ളൊരു സംഭവം നമുക്ക് ആക്ച്വലി റിയലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ നമുക്ക് റിയലൈസ് ചെയ്യാൻ വേണ്ടി പറ്റിയതിൻ്റെ പുറത്ത് എന്തെങ്കിലും ഗുണമുണ്ടോയെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, ആക്ച്വലി നമുക്ക് നമ്മുടെ ചുറ്റും അത്തരത്തിലുള്ള ആളുകൾ ഉണ്ടാവുന്ന സമയത്ത് അത്തരത്തിലുള്ള ആൾക്കാർ അഥവാ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവോയ്ഡ് ചെയ്യാനും അവരോട് എങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ള തരത്തിൽ നമുക്ക് ചിന്തിക്കാനും മനസ്സിലാക്കാനും ആക്ച്വലി പറ്റുമെന്നുള്ളതാണ്. അമ്മേ, ഇപ്പം ഈ M4tech കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, അവരുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ സമയത്ത് ഒരുപാട് ആൾക്കാർ ആ പെൺകുട്ടി കുറച്ച് സ്ട്രേറ്റ് ഫോർവേഡ്, അവർ ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ആ പെൺകുട്ടി അന്ന് സംസാരിച്ചത്, ചോദിക്കുന്ന ചോദ്യത്തിന് വളരെ ക്ലിയർ കട്ടായിട്ട് അവരുടെ രീതിയിൽ അവർ മറുപടി പറഞ്ഞു. അന്ന് ആ കുട്ടി അങ്ങനെ ബോൾഡായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞതിൻ്റെ പുറത്തായിരുന്നു ആൾക്കാർ ഭയങ്കര അഹങ്കാരം ചാടാ അത് ഇത് എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ എന്താ, പുള്ളിക്കാരി ഒന്നും മിണ്ടുന്നില്ല. ഇപ്പോൾ അപ്പോൾ ഈ നെഗറ്റീവ് കമൻ്റ് ഇടുന്ന ആൾക്കാർക്കുള്ള പ്രശ്നം എന്താ, അപ്പോൾ ഈ പെൺകുട്ടി മിണ്ടാത്തത് അഹങ്കാരം കൊണ്ടാണ് എന്നുള്ള രീതിയിലായി. സീരിയസ്ലി ഇതൊന്നും ചെയ്യാ, ചിരിക്കാനും പാടില്ല, മിണ്ടിയാലും കുറ്റം, മിണ്ടിയില്ലെങ്കിലും കുറ്റം, എല്ലാത്തിനും കുറ്റം, എല്ലാത്തിനും നെഗറ്റീവ് മാത്രം, എല്ലാത്തിനും നെഗറ്റീവായിട്ട് രീതിയിൽ മാത്രമേ ഇത്തരത്തിൽ ചിന്തിക്കുന്ന ആൾക്കാർക്ക് കാണാൻ വേണ്ടി പറ്റുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഗോ ഗെറ്റ് സം ഹെൽപ്പ് ആണ്. ഗോ ആൻഡ് ഗെറ്റ് സം ഹെൽപ്പ്, ഡോണ്ട് ബി എ ലൂസർ ലൈക്ക് ദിസ് ആൻഡ് ഡോണ്ട് പുഷ് ഇറ്റ്സ് ഫ്രം യുവർ ബ്ലഡി ആസ്. സീരിയസ്ലി സോറി, കയ്യിന്ന് പോയി, ദേഷ്യം വരും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത്. ഇത്തരത്തിലുള്ള മനോഭാവമുള്ള ആൾക്കാരോട് എനിക്ക് ഭയങ്കര ദേഷ്യമാണ്, മണ്ടന്മാർ. എന്തിനെന്ന് ഇപ്പം പറയണ സിനിമ എവിടെയാന്ന വിചാരം എന്നൊക്കെയാണ് ചില ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നേ. അല്ലെങ്കിൽ ഇവിടെ ആരാന്നാ വിചാരം, ഇവിടെന്താ വാ ഉറക്കാത്തേ. പിന്നെ എന്താണ് പറയുക, കുറേ ആൾക്കാർ ഈ പറഞ്ഞ എന്താണ് M4tech മണവണാഞ്ചന കല്യാണം കഴിഞ്ഞപ്പോഴേക്കും അവൻ മണവണാഞ്ചനായി എന്നുള്ള രീതിയിലൊക്കെ ഉള്ള രീതിയിലൊക്കെയാണ് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നത്. സീരിയസ്ലി ഞാനൊരു കാര്യം പറയാലോ, ഒരിക്കലും ഇത്തരത്തിൽ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ വേറൊരാളെ കമൻറ്റ് ചെയ്യുന്ന ആളുകൾ, വേറൊരാളേനെ താഴ്ത്തിക്കെട്ടിക്കൊണ്ട് ജഡ്ജ് ചെയ്തിട്ട് സംസാരിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, ഒരിക്കലും നിങ്ങൾ ഗജഗില്ലാടികളല്ല. അങ്ങനത്തെ ഒരു ചിന്താഗതിയും വേറൊരാളെയും പുച്ഛത്തോടെയും പരിഹാസത്തോടെയും മാത്രം കാണുന്ന ആൾക്കാർ ഗജ ജഗചില്ലാടികളല്ല.
ലോകം കണ്ടാൽ വിഡി കൂഷ്മാണ്ടങ്ങൾ വിഡി കിടുമാടി കുങ്കാമണികളാണ് എന്നാണ് എനിക്ക് പറയാൻ താല്പര്യപ്പെടുന്നത്. ഇതൊന്നും തെറിവാക്കുകളല്ല കേട്ടോ, എൻ്റെതായ ചില പ്രയോഗങ്ങളാണ്. കാരണം അറ്റ്ലീസ്റ്റ് ഇത്രയും നെഗറ്റീവ് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇത്രയും നെഗറ്റീവ് ആയിട്ടുള്ള രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ ഇത്രയും കൂടുതലുള്ള രീതിയിൽ പുച്ഛിക്കണമല്ലോ. അതുകൊണ്ട് ഇങ്ങനെയുള്ള രീതിയിൽ നമ്മൾ തമാശ വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത് മാത്രം. സീരിയസ്ലി മാൻ, ഭയങ്കര അവസ്ഥയാണ് ഇത്. ഞാൻ കുറേ ആയിട്ട് ഈ ഒരു വിഷയത്തിനെ ഓങ്ങി ഓങ്ങി വെച്ചിരിക്കുകയായിരുന്നു. കാരണം എന്താ പറയുക, അതൊരു പ്രശ്നമാണ്. വേറൊരാളിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റായ്മ, വേറൊരു സിറ്റുവേഷനെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. എക്സ്പെക്ടേഷനാണ്. എല്ലാ ആൾക്കാരും ഇവിടെ ഭയങ്കര എക്സ്പെക്ടേഷനിലാണ് ജീവിക്കുന്നത്. എല്ലാം ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കണം, ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവർ സംസാരിക്കണം, ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവർ അഭിപ്രായം പറയണം, ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവർ ചിരിക്കണം, ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവർ നടക്കണം, ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവർ കാര്യങ്ങൾ തീരുമാനം എടുക്കണം. ഇതാണ് ഈ പറഞ്ഞ നെഗറ്റീവ് ആളുകളുടെയും ഒക്കെ പ്രശ്നം. കാരണം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നടക്കുന്ന സമയത്ത് ഇവർ ക്രിമി കടിച്ച പോലത്തെ ബിഹേവിയർ കാണിക്കും. അവരിങ്ങനെ വന്നിട്ട് കമൻ്റ് ചെയ്യും. ഈ കമൻ്റ് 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 എന്ന് പറയുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് അതിലും സംസാരിക്കണമെന്ന് പറഞ്ഞാൽ കേട്ടോ, ഈ കമൻ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ യഥാർത്ഥ ജീവിതത്തിൻ്റെ അകത്തും നിങ്ങളുടെ ചുറ്റുമുള്ള എൻ്റെ ചുറ്റും ഒക്കെ അത്തരത്തിലുള്ള ഊള സ്വഭാവവും അത്തരത്തിലുള്ള ഊള വർത്തമാനം പറയുന്ന ആൾക്കാരും ആക്ച്വലി ഉണ്ടാവും. കുറേ ആൾക്കാർ ഈ ഞാനത് എടുത്ത് വാ കൊണ്ട് പറയാൻ താല്പര്യപ്പെടുന്നില്ല. കമൻറ്റുകൾ നിങ്ങളെല്ലാം വായിച്ചിട്ടുണ്ടാവുമല്ലോ. അവരെ എന്തൊക്കെ വാ വേണോ അങ്ങനെ എന്തൊക്കെയുള്ള രീതിയിലൊക്കെ ഉള്ള രീതിയിലൊക്കെയാണ് കമൻ്റ് ചെയ്തിരിക്കുന്നത്. എന്തിനടോ, എന്താവശ്യത്തിന് തേണ്ടികളെ, സോറി നിങ്ങളെയല്ല കാണുന്ന ഓഡിയൻസിനെ അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഇത്തരത്തിൽ മനോഭാവത്തിൽ ചിന്തിക്കുന്ന ആളുകളെയും ഈ കമൻറ്റിട്ട ആളുകളെ പോലെ ചിന്തിക്കുന്ന ആളുകളെയും ആ കമൻറ്റിട്ട പൊട്ടന്മാരെയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ട് തെണ്ടിപ്പട്ടികൾ എന്ന് ഞാൻ ആക്ച്വലി ഉദ്ദേശിച്ച് പറഞ്ഞത്. അവരെ അത്രയെങ്കിലും വിളിക്കണ്ടേ. സോറി, ഇതൊന്നും അബ്യൂസീവ് വേർഡ്സ് ആയിട്ട് ഉപയോഗിക്കണമെന്നല്ല കേട്ടോ, ഇതൊന്നും അത്ര വലിയ അബ്യൂസീവ് ആയിട്ടുള്ള വേർഡുകളൊന്നുമല്ല. മതി, കഴിഞ്ഞു, ഇത്രക്കൊക്കെ പറയാനുള്ളൂ. ബി പോസിറ്റീവ്, സ്പ്രെഡ് പോസിറ്റീവ്, തിങ്ക് പോസിറ്റീവ്, ഡു പോസിറ്റീവ്, എക്സെപ്റ്റ് പോസിറ്റീവ് കാര്യങ്ങൾ. ഈവൻ സംടൈംസ് എന്താ പറയുക, ചില കാര്യങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയെന്നേ. എന്തിനാണ് എക്സ്പെക്ടേഷനാണ് പ്രശ്നം ആളുകൾക്ക്. പലതരത്തിലുള്ള എക്സ്പെക്ടേഷനിൽ ആൾക്കാർ നിൽക്കുന്നു. ആ എക്സ്പെക്ടേഷൻ തെറ്റുമ്പോൾ ആൾക്കാർ ബഹളം വയ്ക്കാനും ചീത്ത വിളിക്കാൻ തെറി വിളിക്കാൻ തുപ്പാനും ഒക്കെ നിൽക്കുന്നേ. അയ്യോ, ഫേസ്ബുക്കൊന്നും അത് ഒന്നും പറയുന്നില്ല. അതിൻ്റെ അകത്ത് സ്ത്രീകളും കണക്കാ. സ്ത്രീകൾ തന്നെ സ്ത്രീകളെ ആക്ഷേപിക്കും. അതാ കോമഡി. ലൈംഗിക ചൊവ്വയുള്ള കമൻ്റ് ഇടുന്ന വേറെ കുറേ ഞരമ്പ് രോഗികളും വേറെ. എന്തിന്, എന്താ ആവശ്യത്തിന്? അതിൻ്റെ അകത്ത് ഇന്നേ വരെ ഈ പറയുന്ന ഒരു ഒരു എന്താണ് പറയുക, സന്തോഷകരമായിട്ടുള്ളൊരു ഒരു വാർത്തകൾ വരുന്ന സമയത്ത് ആ അത്തരത്തിൽ സന്തോഷകരമായ വാർത്തകളുടെ താഴെ ഇന്നേ വരെ മര്യാദയ്ക്കൊരു പോസിറ്റീവായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടില്ലടോ. അതാണ് നമ്മളെ ചൊടിപ്പിക്കുന്നൊരു വിഷയം. ഞാൻ അങ്ങനെ സന്തോഷകരമായിട്ടുള്ള സംഗതികളെ വരാവൂ എന്നൊന്നും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ എടോ, നമ്മൾ എപ്പോഴെങ്കിലും അത് ഒന്ന് ചിന്തിക്കത്തില്ല. എന്താ ആളുകൾ ഇങ്ങനെ, ഈവൻ നയൻതാരയുടെ സറഗസിയുടെ സംഭവം വന്നപ്പോൾ പോലും എന്തിനു പറയണം, സുജിത് ഭക്തന്റെ വിഷയം യൂട്യൂബിൻ്റെ അകത്ത് നടക്കുന്ന സമയത്തേ സുജിത് ഭക്തനെ ക്രിറ്റിസൈസ് ചെയ്യണതിന് പകരം സുജിത് ഭക്തന്റെ വൈഫ് അന്ന് കരിയറായിട്ടിരിക്കുക, വീട്ടിൽ കുട്ടിയെ വീട്ടിരിക്കുക, അന്നത്തെ സമയത്ത് സുജിത് ഭക്തന്റെ കുട്ടീനെ വരെ അബ്യൂസ് ചെയ്യുന്ന ആൾക്കാർ കമന്റ് സെക്ഷനിൽ, കുട്ടിയെ വരെ അനാവശ്യം വിളിച്ചു പറയുന്നു ആൾക്കാർ. അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇവരൊക്കെ ഹെൽപ്പ് തേടണം. ശരിക്കും ഈ അവനോൻ്റെ ഒരു നെഗറ്റീവ് ഓളിയാണ്. അവനോൻ എന്ത് കാര്യത്തെയും നെഗറ്റീവായിട്ട് എടുക്കാൻ വേണ്ടി പറ്റുന്നുള്ളൂ, എന്ത് കാര്യത്തെയും എന്താ പറയുക വേറൊരാളിനെ ആക്ഷേപിക്കാനാണ് തോന്നുന്നത്. അങ്ങനെ ഒരു സാധനം സ്വയം സെൻസ് ചെയ്യാൻ വേണ്ടി പറ്റുവാണെങ്കിൽ ഒരിക്കലും സമയം കളയരുത്. എത്രയും പെട്ടെന്ന് കൗൺസിലിങ്ങിന് പോവുക, എത്രയും പെട്ടെന്ന് സൈക്കോളജിസ്റ്റിനെ കാണുക, എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക, നല്ല കാര്യങ്ങൾ അറിയാനും കേൾക്കാനും പഠിക്കാനും ഒന്ന് ശ്രമിക്കുക, വേർതിരിച്ച് കാര്യങ്ങളെ കാണാൻ ഉള്ളൊരു ശ്രമം അറ്റ്ലീസ്റ്റ് നടത്തുക. ഗെറ്റ് സം ഹെൽപ്പ്. ആൻഡ് ഇത്രേ പറയാനുള്ളൂ. ആൻഡ് അല്ലാത്ത ആൾക്കാരോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ആൾക്കാർ നിങ്ങളുടെ ചുറ്റുമുണ്ടെന്നുണ്ടെങ്കിൽ അവോയ്ഡ്. ഗുണം പിടിക്കില്ല. അതുകൊണ്ട് പറയാനാണ് അവോയ്ഡ് ചെയ്യുക ഇത്തരത്തിലുള്ള നെഗറ്റീവ് ആളുകൾ ഉണ്ടെങ്കിൽ. ദാറ്റ്സ് ഇറ്റ്.